ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ക്ലാസ്സിൽ നമ്മൾ കുറച്ച് സ്കൂൾ പാഠപുസ്തക ചോദ്യങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. ആരംഭിക്കാം. ഹൈഡ്രോക്ലോറിക് ആസിഡും സോഡിയം ഹൈഡ്രോക്സൈഡും കൂടിച്ചേരുമ്പോൾ ലഭിക്കുന്നത് എന്താണ്? സോഡിയം ക്ലോറൈഡും ജലവുമാണ്. ഹൈഡ്രോക്ലോറിക് ആസിഡും സോഡിയം ഹൈഡ്രോക്സൈഡും കൂടിച്ചേരുമ്പോൾ ലഭിക്കുന്നത് എന്താണ്? സോഡിയം ക്ലോറൈഡും ജലവുമാണ്. മണ്ണിൻ്റെ ആസിഡ് സ്വഭാവം കുറയ്ക്കാൻ മണ്ണിൽ ചേർക്കുന്നത് എന്താണ്? കുമ്മായമാണ്. മണ്ണിൻ്റെ ആസിഡ് സ്വഭാവം കുറയ്ക്കാൻ മണ്ണിൽ ചേർക്കുന്നത് കുമ്മായമാണ്. അച്ചാറുകളിലും മറ്റു ഭക്ഷ്യവസ്തുക്കളിലും ഉപയോഗിക്കുന്ന ആസിഡ് ഏതാണ്? വിനാഗിരി അഥവാ അസറ്റിക് ആസിഡ്. അച്ചാറുകളിലും മറ്റ് ഭക്ഷ്യവസ്തുക്കളിലും ഉപയോഗിക്കുന്ന ആസിഡ് വിനാഗിരി അഥവാ അസറ്റിക് ആസിഡാണ്. ഭക്ഷ്യവസ്തുക്കൾ കേടുവരാതെ സൂക്ഷിക്കാനും പാനീയങ്ങളിൽ ഉപയോഗിക്കുന്നതുമായ ആസിഡ് ഏതാണ്? സിട്രിക് ആസിഡാണ്. ഭക്ഷ്യവസ്തുക്കൾ കേടുവരാതെ സൂക്ഷിക്കാനും പാനീയങ്ങളിൽ ഉപയോഗിക്കുന്നതുമായ ആസിഡ് സിട്രിക് ആസിഡാണ്. രാസവളം, പെയിൻറ്, ഡൈ തുടങ്ങിയവയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ആസിഡ് ഏതാണ്? നൈട്രിക് ആസിഡും സൾഫ്യൂരിക് ആസിഡും. രാസവളം, പെയിൻറ്, ഡൈ തുടങ്ങിയവയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ആസിഡ് നൈട്രിക് ആസിഡും സൾഫ്യൂരിക് ആസിഡുമാണ്. മോട്ടോർ വാഹനങ്ങളിലെ ബാറ്ററികളിൽ ഉപയോഗിക്കുന്നത് ഏത് ആസിഡാണ്? സൾഫ്യൂരിക് ആസിഡാണ്. മോട്ടോർ വാഹനങ്ങളിലെ ബാറ്ററികളിൽ ഉപയോഗിക്കുന്നത് സൾഫ്യൂരിക് ആസിഡാണ്. മഷി, തുകൽ എന്നിവയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ആസിഡ് ഏതാണ്? ടാനിക് ആസിഡ്. മഷി, തുകൽ എന്നിവയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ആസിഡ് ടാനിക് ആസിഡാണ്. ഒരു വസ്തു ആസിഡ് സ്വഭാവമുള്ളതാണോ ആൽക്കലി സ്വഭാവമുള്ളതാണോ എന്ന് പരിശോധിച്ചറിയാനുള്ള ഉപകരണമാണ് pH സ്കെയിൽ. ഒരു വസ്തു ആസിഡ് സ്വഭാവമുള്ളതാണോ ആൽക്കലി സ്വഭാവമുള്ളതാണോ എന്ന് പരിശോധിച്ചറിയാനുള്ള ഉപകരണം ഏതാണ്? pH സ്കെയിലാണ്. pH മൂല്യം 7 സൂചിപ്പിക്കുന്നത് നിർവീര്യ വസ്തുവിനെയാണ്. pH മൂല്യം 7 സൂചിപ്പിക്കുന്നത് നിർവീര്യ വസ്തുവിനെയാണ്. ശുദ്ധജലത്തിൻ്റെ pH മൂല്യം എത്രയാണ്? 7. ശുദ്ധജലത്തിൻ്റെ pH മൂല്യം 7 ആണ്. എയ്ഡ്സ് രോഗം ബാധിക്കുന്നത് രോഗപ്രതിരോധ ശേഷിയാണ്. എയ്ഡ്സ് രോഗം ബാധിക്കുന്നത് രോഗപ്രതിരോധ ശേഷിയാണ്. ഹെപ്പറ്റൈറ്റിസ് ബാധിക്കുന്ന അവയവം ഏതാണ്? കരളാണ്. ഹെപ്പറ്റൈറ്റിസ് ബാധിക്കുന്നത് കരളിലാണ്. നിപ്പ രോഗത്തിന് കാരണം ഏതാണ്? വൈറസാണ്. നിപ്പ രോഗത്തിന് കാരണം വൈറസാണ്. നിപ്പ വൈറസിൻ്റെ സ്വാഭാവിക വാഹകർ വവ്വാലാണ്. നിപ്പ വൈറസിൻ്റെ സ്വാഭാവിക വാഹകർ ആരാണ്? വവ്വാല്. നിപ്പ വൈറസ് മനുഷ്യരിലെത്തിയത് വവ്വാലുകൾ, പന്നികൾ, പഴങ്ങൾ എന്നിവയിലൂടെയാണ്. ഫംഗസ് രോഗങ്ങൾക്ക് ഉദാഹരണം എന്താണ്? വട്ടച്ചൊറിയും അറ്റ്ലസ് ഫുഡ്സും താരനുമാണ്. ഫംഗസ് രോഗങ്ങൾക്ക് ഉദാഹരണം വട്ടച്ചൊറി, അറ്റ്ലസ് ഫുഡ്, താരൻ എന്നിവയാണ്. പ്രോട്ടോസോവ മൂലമുണ്ടാകുന്ന രോഗത്തിന് ഉദാഹരണം എന്താണ്? മലമ്പനിയും മന്തും. പ്രോട്ടോസോവ മൂലമുണ്ടാകുന്ന രോഗത്തിന് ഉദാഹരണം മലമ്പനിയും മന്തുമാണ്. മലമ്പനിയുടെ രോഗകാരി പ്ലാസ്മോഡിയമാണ്. മലമ്പനിയുടെ രോഗകാരി പ്ലാസ്മോഡിയം. മലമ്പനി പരത്തുന്ന കൊതുകുകളാണ് അനോഫിലസ് പെൺകൊതുകുകൾ. മലമ്പനി പരത്തുന്ന കൊതുകുകൾ അനോഫിലസ് പെൺകൊതുകുകളാണ്. മന്ദരോഗത്തിന് കാരണം എന്താണ്? ഫൈലേറിയൽ വിരകളാണ്. മന്ദരോഗത്തിന് കാരണം ഫൈലേറിയൽ വിരകൾ. മന്ദരോഗം പരത്തുന്ന കൊതുക് ഏതാണ്? ക്യൂലെക്സ് കൊതുകുകളാണ്. മന്ദരോഗം പരത്തുന്നത് ക്യൂലെക്സ് കൊതുകുകളാണ്. ജനിതക രോഗങ്ങൾക്ക് ഉദാഹരണം ഏതൊക്കെയാണ്? ഹീമോഫീലിയയും സിക്കിൾ സെൽ അനീമിയയും. ജനിതക രോഗങ്ങൾക്ക് ഉദാഹരണം ഹീമോഫീലിയയും സിക്കിൾ സെൽ അനീമിയയുമാണ്. ചെറിയ മുറിവിൽ നിന്ന് പോലും അമിതമായി രക്തനഷ്ടമുണ്ടാകുന്ന രോഗാവസ്ഥയാണ് ഹീമോഫീലിയ. ചെറിയ മുറിവിൽ നിന്ന് പോലും അമിതമായി രക്തനഷ്ടമുണ്ടാകുന്ന രോഗാവസ്ഥയെ പറയുന്നതാണ് ഹീമോഫീലിയ എന്ന്. അടുത്തത് വിവിധ ജീവിതശൈലി രോഗങ്ങളും അവ ഉണ്ടാകുന്നതിനുള്ള കാരണവുമാണ് പറയുന്നത്. ഇൻസുലിൻ്റെ കുറവോ പ്രവർത്തന വൈകല്യമോ കാരണം ഉണ്ടാകുന്ന രോഗമാണ് പ്രമേഹം. ഇൻസുലിൻ്റെ കുറവോ പ്രവർത്തന വൈകല്യമോ മൂലമുണ്ടാകുന്ന രോഗമേതാണ്? പ്രമേഹം. കരളിൽ കൊഴുപ്പ് അടിഞ്ഞു കൂടുന്നത് മൂലം ഉണ്ടാകുന്ന രോഗമാണ് ഫാറ്റി ലിവർ. കരളിൽ കൊഴുപ്പ് അടിഞ്ഞു കൂടാൻ ഇടയാക്കുന്നതാണ് ഫാറ്റി ലിവർ. മസ്തിഷ്കത്തിലെ രക്തക്കുഴലുകൾ പൊട്ടുന്നത്, രക്തപ്രവാഹം തടസ്സപ്പെടുന്നത് മൂലമുണ്ടാകുന്ന രോഗമാണ് പക്ഷാഘാതം. മസ്തിഷ്കത്തിലെ രക്തക്കുഴലുകൾ പൊട്ടുന്നതും രക്തപ്രവാഹം തടസ്സപ്പെടുന്നത് മൂലമുണ്ടാകുന്നതാണ് പക്ഷാഘാതം.
കൊഴുപ്പടിഞ്ഞ് രക്തധമനികളുടെ വ്യാസം കുറയുന്നതിന് മൂലം ഉണ്ടാകുന്ന രോഗമാണ് അമിത രക്തസമ്മർദ്ദം. കൊഴുപ്പടിഞ്ഞ് രക്തധമനികളുടെ വ്യാസം കുറയുന്നത് മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? അമിത രക്തസമ്മർദ്ദമാണ്. ഹൃദയത്തിലേക്ക് രക്തം എത്തിക്കുന്ന കൊറോണറി ധമനികളിൽ കൊഴുപ്പടിഞ്ഞ് രക്തപ്രവാഹം തടസ്സപ്പെടുന്നത് മൂലമുണ്ടാകുന്ന രോഗമാണ് ഹൃദയാഘാതം. ഹൃദയത്തിലേക്ക് രക്തം എത്തിക്കുന്ന കൊറോണറി ധമനികളിൽ കൊഴുപ്പടിഞ്ഞ് രക്തപ്രവാഹം തടസ്സപ്പെടുന്നതിന് കാരണമാണ് ഹൃദയാഘാതം. ബ്രോങ്കൈറ്റിസ്, എംഫിസിമ എന്നിവ ബാധിക്കുന്ന അവയവം ഏതാണ്? ശ്വാസകോശമാണ്. ബ്രോങ്കൈറ്റിസ്, എംഫിസിമ എന്നിവ ബാധിക്കുന്ന അവയവം ശ്വാസകോശത്തെയാണ്. അർത്ഥശാസ്ത്രം രചിച്ചത് ആരാണ്? ചാണക്യനാണ്. അർത്ഥശാസ്ത്രം രചിച്ചത് ചാണക്യനാണ്. ചാണക്യനെ തന്നെയാണ് കൗടില്യൻ എന്ന് പറയുന്നത്. ചോർച്ച സിദ്ധാന്തം അവതരിപ്പിച്ചത് ആരാണ്? ദാദാബായ് നവറോജിയാണ്. ചോർച്ച സിദ്ധാന്തം അവതരിപ്പിച്ചത് ദാദാബായ് നവറോജിയാണ്. ഗാന്ധിജിയുടെ ആദ്യ പുസ്തകം ഏതാണ്? ഹിന്ദു സ്വരാജാണ്. ഗാന്ധിജിയുടെ ആദ്യ പുസ്തകമാണ് ഹിന്ദു സ്വരാജ്. 1909 ഇത് പ്രസിദ്ധീകരിച്ചത്. ഗാന്ധിജിയുടെ സാമ്പത്തിക ശാസ്ത്ര ആശയങ്ങൾ ആദ്യമായി അവതരിപ്പിച്ച പുസ്തകം ഏതാണ്? ഹിന്ദു സ്വരാജാണ്. ഗാന്ധിജിയുടെ സാമ്പത്തിക ശാസ്ത്ര ആശയങ്ങൾ ആദ്യമായി അവതരിപ്പിച്ച പുസ്തകവും ഹിന്ദു സ്വരാജാണ്. ട്രസ്റ്റിഷിപ്പ് എന്ന ആശയത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? ഗാന്ധിജിയാണ്. ട്രസ്റ്റിഷിപ്പ് എന്ന ആശയത്തിൻ്റെ ഉപജ്ഞാതാവ് ഗാന്ധിജിയാണ്. ഗാന്ധിജിയുടെ സാമ്പത്തിക ആശയങ്ങൾ പിന്തുടർന്ന ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ആരെല്ലാമാണ്? JC കുമരപ്പ, ശ്രീമൻ നാരായൺ, ധരംപാൽ എന്നിവരാണ്. ഗാന്ധിജിയുടെ സാമ്പത്തിക ആശയങ്ങൾ പിന്തുടർന്ന ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രജ്ഞരാരെല്ലാമാണ്? JC കുമരപ്പയും ശ്രീമൻ നാരായണും ധരംപാലും. 1998 സാമ്പത്തികത്തിന് നോബൽ നേടിയ ഇന്ത്യക്കാരൻ ആരാണ്? അമർത്യാസൻ. 1998 സാമ്പത്തിക ശാസ്ത്രത്തിന് നോബൽ നേടിയ ഇന്ത്യക്കാരൻ അമർത്യാസനാണ്. ക്ഷേമ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? അമർത്യാസനാണ്. ക്ഷേമ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ ഉപജ്ഞാതാവ് അമർത്യാസനാണ്. ഒരു സംഘം വ്യവസായികൾ ചേർന്ന് ബോംബെ പ്ലാൻ തയ്യാറാക്കിയതെന്നാണ്? 1944. 1944 ബോംബെ പ്ലാൻ തയ്യാറാക്കിയത്. ജനകീയ പദ്ധതി രൂപീകരിച്ചതെന്നാണ്? 1945. ജനകീയ പദ്ധതി രൂപീകരിച്ചത് MN റോയി ആണ്. സർവോദയ പ്ലാൻ രൂപീകരിച്ചത് ആരാണ്? ജയപ്രകാശ് നാരായൺ. സർവോദയ പ്ലാൻ രൂപീകരിച്ചത് 1950 ജയപ്രകാശ് നാരായണാണ്. സ്വതന്ത്ര ഭാരതത്തിൽ ആദ്യമായി വ്യാവസായിക നയം രൂപീകരിച്ചതെന്നാണ്? 1948. സ്വതന്ത്ര ഭാരതത്തിൽ ആദ്യമായി വ്യാവസായിക നയം രൂപീകരിച്ചത് 1948. ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ പിതാവ് ആരാണ്? M വിശ്വേശ്വരയ്യ. ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ പിതാവ് M വിശ്വേശ്വരയ്യയാണ്. ഇന്ത്യയുടെ ആസൂത്രിത സമ്പദ് വ്യവസ്ഥ എന്ന ഗ്രന്ഥം രചിച്ചതാരാണ്? M വിശ്വേശ്വരയ്യയാണ്. ഇന്ത്യയുടെ ആസൂത്രിത സമ്പദ് വ്യവസ്ഥ എന്ന ഗ്രന്ഥം രചിച്ചത് M വിശ്വേശ്വരയ്യയാണ്. ആസൂത്രണ കമ്മീഷൻ രൂപീകരിച്ചത് എന്നാണ്? 1950 മാർച്ച് 15. 1950 മാർച്ച് 15 ആസൂത്രണ കമ്മീഷൻ രൂപീകരിച്ചത്. ഇന്ത്യൻ സാമ്പത്തിക ആസൂത്രണത്തിൻ്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? വളർച്ച, തുല്യത, സ്വാശ്രയത്വം, ആധുനികവൽക്കരണം എന്നിവയാണ്. ഇന്ത്യൻ സാമ്പത്തിക ആസൂത്രണത്തിൻ്റെ ലക്ഷ്യങ്ങൾ വളർച്ച, തുല്യത, സ്വാശ്രയത്വം, ആധുനികവൽക്കരണം എന്നിവയാണ്. ആസൂത്രണ കമ്മീഷൻ്റെ അധ്യക്ഷൻ എപ്പോഴും ആരായിരിക്കും? പ്രധാനമന്ത്രിയായിരിക്കും. ആസൂത്രണ കമ്മീഷൻ്റെ അധ്യക്ഷൻ പ്രധാനമന്ത്രിയായിരിക്കും. ആസൂത്രണ കമ്മീഷൻ്റെ ആദ്യ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റുവും ആസൂത്രണ കമ്മീഷൻ്റെ ആദ്യ ഉപാധ്യക്ഷൻ ഗുൽസാരിലാൽ നന്ദയുമായിരുന്നു. ആസൂത്രണ കമ്മീഷൻ്റെ ആദ്യ അധ്യക്ഷനാരായിരുന്നു? ജവഹർലാൽ നെഹ്റു. ആസൂത്രണ കമ്മീഷൻ്റെ ആദ്യ ഉപാധ്യക്ഷൻ ഗുൽസാരിലാൽ നന്ദയുമായിരുന്നു. ഇന്ത്യ സ്വീകരിച്ച ആസൂത്രണ മാതൃക ഏത് രാജ്യത്തു നിന്നും എടുത്തതാണ്? സോവിയറ്റ് യൂണിയനിൽ നിന്നും എടുത്തതാണ്. അപ്പോൾ ആസൂത്രണത്തിന് ഇന്ത്യ കടപ്പെട്ടിരിക്കുന്നത് സോവിയറ്റ് യൂണിയനുമായിട്ടാണ്. അണക്കെട്ടുകൾ ഇന്ത്യയുടെ വികസനത്തിൻ്റെ മഹാക്ഷേത്രങ്ങളാണ് എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്?
ജവഹർലാൽ നെഹ്റുവാണ്. ഫക്രാനഗൽ അണക്കെട്ട് ഉദ്ഘാടനം ചെയ്യുന്ന വേളയിലാണ് അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു അണക്കെട്ടുകൾ ഇന്ത്യയുടെ വികസനത്തിൻ്റെ മഹാക്ഷേത്രങ്ങളാണ് എന്ന് അഭിപ്രായപ്പെട്ടത്. ഒന്നാം പഞ്ചവത്സര പദ്ധതി ഊന്നൽ നൽകിയ മേഖല ഏതാണ്? കാർഷിക മേഖലയാണ്. 1951 മുതൽ 1956 വരെയായിരുന്നു ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടം. ഈ ഒന്നാം പഞ്ചവത്സര പദ്ധതി ഊന്നൽ നൽകിയ മേഖല കാർഷിക മേഖലയാണ്. രണ്ടാം പഞ്ചവത്സര പദ്ധതി 1956 മുതൽ 1961 വരെയായിരുന്നു. രണ്ടാം പഞ്ചവത്സര പദ്ധതി ഊന്നൽ നൽകിയത് വ്യാവസായിക മേഖലയ്ക്കാണ്. രണ്ടാം പഞ്ചവത്സര പദ്ധതി ഊന്നൽ നൽകിയ മേഖല ഏതാണ്? വ്യാവസായിക മേഖലയാണ്. ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്ന ഭൂപ്രദേശം ഏതാണ്? ഉപദ്വീപീയ പീഠഭൂമിയാണ്. ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്ന ഭൂപ്രദേശം ഉപദ്വീപീയ പീഠഭൂമിയാണ്. ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്ന പീഠഭൂമി ഏതാണ്? ഛോട്ടാ നാഗ്പൂർ പീഠഭൂമി. ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്ന പീഠഭൂമി ഛോട്ടാ നാഗ്പൂർ പീഠഭൂമിയാണ്. ഉപദ്വീപീയ പീഠഭൂമിയിലെ സ്വാഭാവിക സസ്യജാലമാണ് ഉഷ്ണമേഖല ഇലപൊഴിയും കാടുകൾ. ഉപദ്വീപീയ പീഠഭൂമിയിലെ സ്വാഭാവിക സസ്യജാലമാണ് ഉഷ്ണമേഖല ഇലപൊഴിയും കാടുകൾ. പശ്ചിമഘട്ട മലനിരകളുടെ പടിഞ്ഞാറൻ ചരിവുകളിലെ സസ്യജാലങ്ങളാണ് ഉഷ്ണമേഖല മഴക്കാടുകൾ. പശ്ചിമഘട്ട മലനിരയുടെ പടിഞ്ഞാറൻ ചരിവുകളിലുള്ള സസ്യജാലങ്ങളാണ് ഉഷ്ണമേഖല മഴക്കാടുകൾ. ഉപദ്വീപീയ പീഠഭൂമിയുടെ തെക്കു ഭാഗമാണ് ഡെക്കാൻ പീഠഭൂമി. ഉപദ്വീപീയ പീഠഭൂമിയുടെ തെക്കു ഭാഗത്തായിട്ടാണ് ഡെക്കാൻ പീഠഭൂമി സ്ഥിതി ചെയ്യുന്നത്. ബസാൾട്ട് എന്ന ആഗ്നേയശിലകളാൽ നിർമ്മിതമായ പീഠഭൂമി ഏതാണ്? ഡെക്കാൻ പീഠഭൂമിയാണ്. ബസാൾട്ട് എന്ന ആഗ്നേയശിലകളാൽ നിർമ്മിതമായ പീഠഭൂമിയാണ് ഡെക്കാൻ പീഠഭൂമി. ഡെക്കാൻ പീഠഭൂമിയിൽ വ്യാപകമായി കാണുന്ന മണ്ണിനം ഏതാണ്? കറുത്ത മണ്ണ്, പിന്നെ ചെമ്മണ്ണും. ഡെക്കാൻ പീഠഭൂമിയിൽ വ്യാപകമായി കാണുന്ന മണ്ണിനങ്ങളാണ് കറുത്ത മണ്ണും ചെമ്മണ്ണും. പരുത്തി കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് ഏതാണ്? കറുത്ത മണ്ണാണ്. പരുത്തി കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് കറുത്ത മണ്ണാണ്. ചെമ്മണ്ണിന് ചുവപ്പ് നിറം നൽകുന്നത് എന്താണ്? ഇരുമ്പിൻ്റെ അംശം ഉള്ളതുകൊണ്ടാണ് ചെമ്മണ്ണിന് ചുവപ്പ് നിറം ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. താങ്ക് യു.